സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യോऽന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരിനാമകീർത്തനം 50-ാമത്തെ ശ്ലോകം. പലതും പറഞ്ഞു പകൽ കളയുന്ന നാവു തവ തിരുനാമ കീർത്തനമിതതിനായി വരേണമിഹ. കലിയായ കാലമിതിലതുകൊണ്ടു മോക്ഷഗതി എളുതല്ല കേൾപ്പു. ഹരിനാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഇവിടെ നമ്മൾ വെറുതെ ഓരോന്ന് പറഞ്ഞ് സമയം കളയുകയാണ് ചെയ്യണത്. ആ സമയം ഭഗവാന്റെ നാമം ജപിക്കാൻ സാധിച്ചാൽ എത്ര നന്നായി. ഈ കലികാലത്ത് നാമജപത്തോളം പ്രാധാന്യം വേറൊന്നിനില്ല എന്ന് സജ്ജനങ്ങൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. നാമം ജപിക്കാറാക്കി തരണേ ഭഗവാനെ. അവിടത്തേക്കായിക്കൊണ്ട് നമസ്കാരം. ഉണർന്നിരിക്കുന്ന സമയത്ത് ബുദ്ധിയും മനസ്സും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. കർമ്മേന്ദ്രിയങ്ങളിലും ജ്ഞാനേന്ദ്രിയങ്ങളിലും വ്യാപൃതമാകുന്ന ഇന്ദ്രിയങ്ങളെ പിടിച്ചു നിർത്താൻ എളുപ്പമല്ല. ഇതിൽ പ്രധാനിയാണ് നാവ്. ചിത്തവൃത്തി നിരോധത്തിൽ യോഗം അഭ്യസിക്കുന്നവർ ആദ്യം നാവിനെ നിയന്ത്രിക്കാൻ പഠിക്കണം. നല്ല വാക്കുകൾ മാത്രമേ പറയൂ, അതും ആവശ്യമുള്ളിടത്ത് മാത്രം. സാധാരണ സമൂഹത്തിൽ നമ്മൾ പറയുന്നതും കേൾക്കുന്നതും അധികവും ആവശ്യമില്ലാത്തതാണ്. നമ്മിൽ വേണ്ടാത്ത ചിന്തകൾ വന്ന് അടിഞ്ഞുകൂടും എന്നല്ലാണ്ട് മറ്റൊരു ഉപകാരവും ഇല്ല. അതേസമയം നല്ല കാര്യങ്ങൾക്കായി സംസാരിക്കുക, അതും മിതമായി. ബാക്കി സമയം മുഴുവനും ഈശ്വരനാമം ജപിക്കുക. പറയുന്നതും കേൾക്കുന്നതും എല്ലാം ഈശ്വരസ്മരണ ജനിപ്പിക്കുവാൻ പാകത്തിനാണെങ്കിൽ മനസ്സ് ശുദ്ധമായിത്തീരും. ശുദ്ധമായിട്ടുള്ളൊരു മനസ്സിലെ ഭഗവാനെ തെളിഞ്ഞു കാണാൻ സാധിക്കുള്ളൂ. ഈ കാലത്ത് നാമജപത്തിനുള്ള അത്രയ്ക്കും പ്രാധാന്യം വേറൊന്നിനില്ല. പുരാണങ്ങളിൽ തന്നെ പറയുന്നുണ്ട്, കൃതയുഗത്തിൽ ധ്യാനവും, ത്രേതായുഗത്തിൽ യജ്ഞവും, ദ്വാപരയുഗത്തിൽ അർച്ചനവും, കലിയുഗത്തിൽ കീർത്തനവുമാണ് മുഖ്യമെന്ന്. ഈ നാമജപത്തിലൂടെ മോക്ഷപ്രാപ്തിയിൽ എത്തും എന്ന കാര്യം ഉറപ്പ്. ഭഗവാനെ, അതിന് നാമം ജപിക്കാൻ തോന്നാൻ അവിടുന്ന് കാരുണ്യം ചൊരിയണേ. ഹരേ നാരായണ, നിന്തിരുവടിക്ക് നമസ്കാരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ വാക്കുകൾ ഭഗവാന്റെയും ഗുരുനാഥന്റെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. രാധേ രാധേ. ജയ് ഗുരുജി.